നമ്മൾ ഇത്തവണ ബൈക്ക് ട്രിപ്പ് വരുന്ന സമയത്ത് പട്ടാമ്പി എത്തിയപ്പോൾ അത്യാവശ്യം ഉച്ച സമയമായി. അപ്പോൾ നല്ല വിശപ്പിടിച്ചു. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് കയറിയത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാ ബിരിയാണി എന്തെങ്കിലും കഴിക്കാമെന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. അപ്പോൾ ശരിക്കും ബീഫ് ബിരിയാണി ചോദിച്ചപ്പോൾ ബീഫ് ബിരിയാണി തീർന്നു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ വെയിറ്റർ പയ്യൻ റിക്കമെൻഡ് ചെയ്തതാണ് ഇവിടെ ബീഫ് റിബ് ഉണ്ട്, അത് ഗ്രില്ല് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം ബിരിയാണിയുടെ റൈസും കൂടെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ബീഫ് റിബ് എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനമാണ്. അപ്പോൾ അവിടുത്തെ റേറ്റ് നോക്കിയപ്പോൾ 2 ബീഫ് റിബിന് വെറും 380 രൂപ. അപ്പോൾ എന്നാലും എനിക്കൊരു തൃപ്തിയായില്ല. എന്തായാലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് നമ്മൾ ഓർഡർ ചെയ്ത സാധനമാണ്. പക്ഷേ കഴിച്ചു നോക്കിയപ്പോൾ അസാധ്യമായിട്ടുള്ള ടേസ്റ്റും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാധനവും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ടത് തന്നെ കേട്ടോ. ശരിക്കും ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചല്ല, ചുമ്മാ ഒരു സ്റ്റോറിക്ക് വേണ്ടി എടുത്തൊരു വീഡിയോ ആയിരുന്നു. ബീഫ് റിബ് എന്ന് പറഞ്ഞാൽ ശരിക്കും അവർ ഓൾറെഡി ബോയിൽ ചെയ്ത് കുക്ക് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഗ്രിൽഡിൻ്റെ മസാലയൊക്കെ തേച്ച് വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് അതിനെ പിന്നെ എടുത്ത് ഗ്രില്ല് ചെയ്ത് നമുക്ക് തരും. നല്ല ജ്യൂസി ആയിട്ട് അതുപോലെ തന്നെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ബീഫായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഈ ബിരിയാണി റൈസ് കൂടെയൊക്കെ വെച്ച് കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനായിരുന്നു. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് പട്ടാമ്പിയാണ്, ദർബാർ റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവരുടെ ഇത് ഞാൻ ഇതിൽ കൊളാബായിട്ട് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ ആ വഴിയൊക്കെ വരുന്നവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്രയും വിലക്കുറവിൽ നമുക്ക് ട്രിവാൻഡ്രത്തൊക്കെ നോക്കുവാണെങ്കിൽ ബീഫ് റിബൊക്കെ സിംഗിൾ പീസിന് തന്നെ എനിക്ക് 500 രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്.